परमवीर। शकी, शकी भाई, तो मुझे कुछ मत करना, छोड़ दो, छोड़ दो। परमवीर प्रताप सिंह, रमन नायक के शार्प शूटर, इटन कई गुंडों, बलंग कई गुंडों जैसे पहले नरे उड़ की ना, बोल रमन नायक कहाँ है? नहीं मालूम, मुझे नहीं मालूम। मालूम? नहीं, नहीं मालूम, नहीं मालूम। സിംഗപ്പൂർ ജീവിതത്തിലെ അവസാനത്തെ നിന്റെ നുണ विक्रम, कुछ सुना क्या? कुछ नहीं रमन भाई। सुना है कि जकीर हुसैन साला मुंबई 6 साल के बाद आया है, आफ्टर 6 ईयर्स, और साला कल रात ही अपने वीर सिंह को चपका दिया। रमन भाई, मुझे अबे गांडो चिल्लाता क्यों है? मुझे उसे बचा लो रमन भाई। चुप हो जा, चुप। ये क्या, ये क्या साला मार खा गया? किसके हाथ से मार खा के आया? अबे बोल, किसके हाथ से मार खा के आया? वो आ रहा है रमन भाई। कौन? जकीर हुसैन। जकीर, विक्रम ढूंढो उसे। जकीर, बाहर आ जा आराम से। जकीर सामने। No, Zakir! No! Zakir Hussain! Come here, Saleh! Saleh Zakir Hussain! Aurat ki tarah chup ke goli kyun maarta hai? Agar mar bhai to, Zakir Hussain! Aaj tujhe Raman Nayak goli se nahi, sirf apne haathon se marega! Bahar aa jao! Zakir! Adada, Zakir Ali Hussain! Zakir bhai! യാദ് ഹേ തെരക്കോ, ഓർമ്മയുണ്ടോടാ 6 വർഷം മുമ്പ് ഇതുപോലൊരു നിറത്തോക്കെടുത്ത് സക്കീർ ഹുസൈൻ നിന്റെ പൊണ്ണ തലയിൽ അമർത്തി പിടിച്ചപ്പോ അന്ന് നിന്നെ കൊല്ലാതെ നിന്റെ ജീവൻ രക്ഷപ്പെടുത്തി വിടുവിച്ച ബാപ്പു, ഈ സക്കീർ ഹുസൈനെ കൊണ്ട് ആയുധം താഴെ വെപ്പിച്ച ബാപ്പു, ഈ അധോലോക നഗരം വിട്ട് കൊച്ചിയിലേക്ക് പോവാൻ എന്നെ നിർബന്ധിച്ച ബാപ്പു എന്ന ഹാജി ഓർമ്മയുണ്ടോ നിനക്ക്? പകയും പ്രതികാരവും ആയുധവും ഉപേക്ഷിച്ച് ഈ നഗരം വിടുമ്പോ നിനക്കൊരു മുന്നറിയിപ്പ് തന്നിരുന്നു സക്കീർ ഹുസൈൻ. എനിക്കും എന്നെ പോലെ ആയിരക്കണക്കിന് അനാഥർക്കും പിതൃതുല്യനായ ബാപ്പുവിന്റെ മേൽ ആരെങ്കിലും ഒരു തരി മണ്ണുന്നുള്ളിയിട്ടാൽ അന്ന് തിരിച്ചു വരും, അന്ന് വീണ്ടും ആയുധം എടുക്കും സക്കീർ ഹുസൈൻ എന്ന് ജീവൻ രക്ഷിച്ചെന്ന ബാപ്പുവിനെ തന്നെ കൊല്ലണം. ഇല്ലടാ അബി ബോലാധന, ഖാലി ഹാത്സെ വെറും കൈയോടെ കൊല്ലണ സക്കീറിനെ നിനക്കെന്ന് മലയാളീസ്. Now come on, son of a bitch. Maro mujhe. Kali haath se maar ke khatam karo mujhe. Come on. Yeah!
जाकर मैं प्लीज मैं कसम खाता हूँ। हट साला चुप। बापू को कुछ नहीं होगा। इन्हीं दिन ने जीवित क्या नहीं बचा है? इन्हीं बापू ने कोल्ला श्रमिक नहीं है। अलग इन्हीं ने पिनी आलगल गरुण देव देवन आप्यंत्र मंत्री मचेकर अवर अदने मुद्रा आदरी के नमकील निंदे तड़ी इंगे ना कीरी परंगे मेट्रो रेल ट्रैकल नेर तोड़ नेर पुद्ध दर्शन दिने कड़कना मलेलीस സ്വന്ത ശരീരം വിൽപ്പനയ്ക്ക് വെച്ചു പോയവരെയുള്ളൂ ഇവരുടെ കൂട്ടത്തില്. പക്ഷെ ഒരിക്കലും രക്ഷപ്പെടുത്തി കൊടുത്താല് പിന്നീട് ഒരൊറ്റ തവണ പോലും സ്വയം വിൽപ്പനയ്ക്ക് ഇറങ്ങി പുറപ്പെടില്ല ഇവരുടെ കൂട്ടത്തിലെ ഒരാളും. ബട്ട് യു വിൽ ഈ കുപ്പായത്തിൽ ഇങ്ങനെ അധികാരത്തിന്റെ നക്ഷത്രങ്ങൾ എത്ര എത്രയൊക്കെ ചേർത്ത് കിട്ടിയാലും അതിലോരോന്ന് ഫുട്പാത്തിൽ അഴിച്ചു വെച്ച് ഓട കച്ചവടം നടത്തുന്നീയെ. മനസ്സും അഭിമാനവും ശരീരവും അടക്കം വിൽക്കാനുള്ളത് മുഴുവനും ദേവദേവനെയും ബലരാമനെയും പോലുള്ള ഏത് എംബോക്കിക്കും മുന്നിൽ ഉരിഞ്ഞു വെച്ച് വിൽക്കുന്നീയെ. അവന്റെ ബോംബെ പോലീസ് റിക്വസ്റ്റ്, അവന്റെ അമ്മയുടെ റെഡ് സ്ട്രീറ്റ് സ്റ്റേറ്റ്മെന്റ്സ്. സാലേ ജോസഫ് മാർക്ക്, ഇനി ഒരൊറ്റ തവണ കൂടി നീ ഈ മണ്ണിൽ കാലുകുത്തിപ്പോയാലേ പിന്നങ്ങ് പാലായില് നിന്റെ അമ്മായിയപ്പൻ മുൻമന്ത്രി കുഞ്ഞായപ്പച്ചന്റെ ബംഗ്ലാവിലെ ഗർഭാലസ്യത്തിൽ ഇരിക്കുന്ന നിന്റെ കെട്ടിയാളുണ്ടല്ലോ സിസിലി ജോസഫ് മടച്ചേരി, അവള് പെറ്റുവെക്കുന്ന നിന്റെ കൊച്ചിനെ മെത്രാനച്ചന്മാരും മാമോദീസം മുക്കുമ്പോ അരികിൽ ഇങ്ങനെ ഇളിച്ചു പിടിച്ച് ഗ്രൂപ്പ് ഫോട്ടോക്ക് പോസ് ചെയ്യാൻ ഉയരോടെ ബാക്കിയുണ്ടാവില്ല. നീ പകരം ചത്ത് ഭിത്തിയിലിരിക്കുന്ന നീ ഇതാ ഇങ്ങനെ ചെത്തിയെടുത്ത പോലെ ഓക്കെയോ പോ. ചെല്ലുമ്പോ നിന്നെ കാത്ത് നിന്റെ ആഫീസിൽ കിടപ്പുണ്ടാവും നിന്റെ ഹോം സെക്രട്ടറിയുടെ മെസ്സേജ് കൊണ്ട് പോടാ സോമാ. നിന്റെ തന്തയ്ക്ക് പറകാത്ത എടാ പങ്ങ പിടിക്കണവന്. ആ പന്ന നായ ഒന്ന് മനസ്സ് വെച്ചാൽ ഒരൊറ്റ മണിക്കൂർ വേണ്ട സക്കർ നിന്റെ തൊപ്പി തെറിപ്പിക്കാൻ, ഒരൊറ്റ നിമിഷം വേണ്ട നിന്റെ കേട്ട് തല ഇങ്ങനെ ബൊന്ന് പൊട്ടിച്ചേർപ്പിക്കാൻ. പക്ഷെ ഇപ്പൊ നിന്നെ ഞാൻ ഉയരോടെ വിടുന്നു. സിൻസ് യു ആർ ടു സ്മോൾ എ ഗെയിം ഫോർ മീ. കൊണ്ടുപോടാ, കൊണ്ടുപോയി ഇവനെ നല്ല ബലാശ്വഗന്ധാതി തേച്ച് കുളിപ്പിച്ച് മെഴുക്കിയെടുക്കാൻ പറ നിന്റെ അച്ഛയോട്. ഇയാൾ എന്താടോ എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യാന്ന് വിചാരിച്ചോ? അതാടാ എല്ലാ ഫോട്ടോസും കൂടെ ഗിഫ്റ്റ് പാക്കായിട്ട് കൊറിയർ ചെയ്ത് കൊടുത്താലോ നിന്റെ അച്ഛക്ക് എന്ന് ചോദിച്ചതാ ഹമീദ് കാ. പക്ഷെ ഈ ബ്ലാക്ക് മെയിലിംഗിന്റെ ബിസിനസ് ഇല്ല സക്കീർ ഹുസൈന്, അതൊക്കെ നിന്നെ പോലുള്ള ചീപ്പ് ജേർണലിസ്റ്റിന്റെ വയറ്റ് കുഴപ്പ്. Hey, Jenny, call the police! Hey, security, pidichu porthaki pannam!
എഴുതിയില്ലടാ നീ, രക്തം കണ്ട് അറപ്പ് തീർന്ന കൈയാണ് സെക്യൂരിറ്റി ഹുസൈൻ്റെ. അതാടാ രക്തം കണ്ട് അറപ്പ് തീർന്ന കൈയാണ്. പക്ഷെ നിന്നെ പോലെ അച്ഛനും കൊണ്ട് കൂട്ടിക്കൊടുത്ത് ജീവിക്കുന്നവന്റെ രക്തം കൈകൊണ്ട് തൊട്ടാല് അടിമുടി അരയ്ക്കും സക്കീർ ഹുസൈൻ. കണ്ടില്ലേ മലയാളീസ് എക്സിക്യൂട്ടീവ് ന്യൂസ് എഡിറ്റർ ജേക്കബ് കയ്യാലയുടെ കയ്യും മേലെ. 8 വർഷം മുമ്പ് അണ്ടർവേൾഡിനെ കുറിച്ച് ഇംഗ്ലീഷ് വീക്കിലേക്ക് കവർ സ്റ്റോറി ചെയ്യാൻ ബോംബെയിൽ വന്നപ്പോ മലയാളീസിന്റെ കയ്യിൽ നിന്ന് മോഹിച്ച് ചോദിച്ച് ചേരൻ നൂലി വാങ്ങിച്ച സെയിം റോളക്സ് ഗോൾഡ് ചെയിൻ വാച്ച്. അതേടോ മാമച്ചൻ, വാച്ച് മാത്രമല്ല സ്കോച്ച്, പൂച്ച, ക്യാബ്ര, അവന്റെ അപ്പന്റെ അണ്ടർവേൾഡിന്റെ കവർ സ്റ്റോറി. ഷട്ട് യുവർ ബ്ലഡി മൗത്ത്. എടാ ജോണിച്ച, വിളിച്ച് കേട്ടാ ഇവരെ. കം ഓൺ ഷൂട്ട്. കം ഓൺ ഷൂട്ട് ഷൂട്ട്. വെക്കടാ വെക്കടാ ഇവിടെ. പാർട്ടി പ്രവർത്തകരെ, എൻ
എന്റെ പ്രിയപ്പെട്ട ജനങ്ങളെ, നിങ്ങളുടെ സുഖങ്ങളിൽ നിങ്ങളുടെ ദുഃഖങ്ങളിൽ നിങ്ങളോടൊപ്പം ഇത്രയും കാലം നിറഞ്ഞു നിന്നതുപോലെ തന്നെ എക്കാലവും ഓരോ ചുവടിലും ഈ ലാഹയിൽ വക്കച്ചൻ ഉണ്ടാകുമെന്ന് കൂടി എടുത്തു പറയാൻ ഈ അവസരം ഞാൻ വിനിയോഗിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട ജനങ്ങളെ, ഓരോ സമരമുഖങ്ങളിലും നിങ്ങളോട് ഒരുപാട് ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നു പോന്നിട്ടുള്ള ഈ എളിയ രാഷ്ട്രീയ ജീവിതത്തിന്റെ 50-ാം വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ ഈ രാജ്യത്തെ, ഈ സംസ്ഥാനത്തെ ജനങ്ങളുടെ എന്റെ ഈ രാഷ്ട്രീയ പ്രവേശനത്തിന്റെ 50-ാം വാർഷിക നാളിൽ ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ കാവൽ ഭടന്മാരെ, അതിശക്തമായ ഭാഷയിൽ നിങ്ങളോടൊരു കാര്യം പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പ്രിയമുള്ളവരെ, ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ശ്രീകോവിലേക്ക് ഏതൊക്കെ ദുഷ്ടശക്തികൾ കടന്നു വന്നാലും, ഭാരതത്തിന്റെ ദേശീയതയ്ക്കും അഖണ്ഡതയ്ക്കുമെതിരെ ഏതൊക്കെ മഹാശക്തികൾ കടന്നു വന്നാലും, പ്രിയ സഹോദരരെ, അവസാന ശ്വാസവും അവസാനത്തെ തുള്ളി രക്തവും അവശേഷിക്കുന്നതുവരെ ഈ ഉണ്ടകൾക്ക് നേരെ വിരിമാറ് കാട്ടിക്കൊണ്ട് ഈ ലാഹയിൽ വക്കച്ചൻ നിങ്ങളോടൊപ്പം എന്നും ഉണ്ടാകുമെന്ന് ഞാനിതാ ശപഥം. അന്ന് പറഞ്ഞില്ലടാ നീ ഞാൻ കൊന്നതിന്റെ നാലിരട്ട് നീ കൊന്നതിന്റെ കഥ, കൊല്ലിച്ചതിന്റെ കണക്ക് ഈ കൈകൊണ്ട് പറയാൻ. ഇന്നലെ നിന്റെ ഉത്തരവനുസരിച്ച് നിന്റെ ചൊൽപ്പടിയിലുള്ള പോലീസ് നായ്ക്കൾ കടിച്ച് കീറി കൊന്ന് കെട്ടിത്തൂക്കിയ നിരപരാധികളിൽ നിരപരാധിയായ പാവു അപ്പു അടക്കം 50 വർഷത്തെ രാഷ്ട്രീയ ജീവിതത്തിൽ ഇവരുടെ അനിഷേധ്യ നേതാവ് എന്ന പദവിയിലേക്ക് ചവിട്ടി കയറാൻ എത്ര പേരെ കൊന്നു, കൊല്ലിച്ചു നീ പറടാ. ഇന്റൻസീവ് കെയറിൽ ഇനിയൊരിക്കലും കൺമുന്നിൽ സ്വന്തം മകനെ ജീവനോടെ കാണാനാവില്ല എന്ന് സത്യമറിയാതെ ബോധം തെളിയുന്ന ഓരോ നിമിഷത്തിലും ഒറ്റ മകന്റെ പേര് പറഞ്ഞ് നിലവിളിക്കുന്ന അപ്പുവിന്റെ അമ്മയടക്കം എത്ര എത്ര പാവം അമ്മമാരുടെ മക്കളെ കൊന്ന് കഴിവേറ്റിട്ടുണ്ട് നീ പറയടാ. ഈ ജനങ്ങളോട് പറയടാ, പറയടാ. സഖീർ, യു ആർ എ ബലരാമൻ, കോ സ്പോൺസർ ഓഫ് ദിസ് ഈവനിംഗ്, എക്സ് MLA, എക്സ് മെമ്പർ ഓഫ് പാർലമെന്റ്. ജീവിതത്തിൽ ഇന്ന് വരെ ഒന്നിനെ ഹിംസിച്ചിട്ടില്ലാത്ത പാവം വൃദ്ധൻ രാമവർമ്മയെ എന്റെ പാവൻ രാമേട്ടനെ കുത്തി കീറി കൊലപ്പെടുത്തുമ്പോ എതിർക്കാൻ ശേഷിയില്ലാത്തവന്റെ നിസ്സഹായതയ്ക്ക് മുന്നിൽ ഒരു ഞൊടി പോലും ഇങ്ങനെ കുനിഞ്ഞു കുത്തി താണു പോയിട്ടില്ല നിന്റെ മുഖം. ഇവനെയൊക്കെ പോലുള്ള ക്രിമിനലുകളെ പിടിച്ച് തുറങ്കിലടയ്ക്കാൻ തൊണ്ടല്ല നിവരാതെ ഇവന്റെയൊക്കെ കൊടും ക്രൂരതകൾക്കും അരും കൊലകൾക്കും സ്റ്റേറ്റ് പോലീസിനെയും ബ്യൂറോക്രാറ്റിനെയും വെച്ച് സേവ് ചെയ്ത് കൊടുത്തു, നീ ഷേവ് ചെയ്ത് കൊടുത്തു ഫോർ യുവർ പെറ്റി പ്യൂണി പേഴ്സണൽ ഗെയിൻസ്. നൗ കം ഓൺ, ഫേസ് ദം, ഫേസ് ദ പീപ്പിൾ. അതാണ്, ഐ ആം എ ക്രിമിനൽ, യെസ് ഐ ആം എ ബ്ലഡി ക്രിമിനൽ. കൊന്നിട്ടുണ്ട് സക്കീർ ഹുസൈൻ ഒരുപാട്, പക്ഷേ ജീവിതത്തിൽ ഒരിക്കലും ഒരൊറ്റ തവണ പോലും ഒരു നിരപരാധിയെയും കൊന്നിട്ടില്ല സക്കീർ. കൊന്നത് മുഴുവൻ ഇവന്റെയും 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 വർഗത്തിപ്പെടുന്ന നരാധമന്മാരെ. ഇവനെയൊക്കെ ശിക്ഷിക്കാൻ ഈ നാട്ടിലെ നിയമങ്ങൾ മടിച്ചു നിൽക്കുന്നു എന്ന് കണ്ടപ്പോ ദയാ ദാക്ഷിണ്യ ലേശമില്ലാതെ കൊന്ന് കൊന്നു തള്ളിയിട്ടുണ്ട് സക്കീർ ഹുസൈൻ. ഈ കൈകൊണ്ട് ഐ ആം എ ക്രിമിനൽ, നിങ്ങൾക്ക് ശിക്ഷ വിധിക്കാം.
വിധിച്ച് നടപ്പാക്കാം നിങ്ങൾക്ക്. ഇവരെ പോലെ നെറികെട്ട ഒരു ജനദ്രോഹി എന്ന് തോന്നുന്നെങ്കിൽ ഒറ്റപിടിക്ക് കൊന്നുകളയാം നിങ്ങൾക്ക് എന്നെ സക്കീർ ഹുസൈൻ എന്ന ഡ്രെഡഡ് ഡേർട്ടി ക്രിമിനലിനെ. എന്നിട്ട് ഇവനെ സ്വീകരിക്കാം, ഇവനെ പൊന്നാട എണീക്കാം, ഇവനെ മരണം വരെ തെരഞ്ഞെടുത്ത് വിട്ട് വീണ്ടും വീണ്ടും ഫലിപ്പിക്കാം, ഫലിപ്പിച്ച് സഹിക്കാം. Now come on, shoot! Shoot me! Come on, shoot! ഒറ്റവടിക്ക് വീഴ്ത്താം എന്നെ, അല്ലെങ്കിൽ ഇവരെ. Come on, shoot! അതിന് കഴിയില്ലെങ്കിൽ CM on the line, sir. District collector here, sir. Ile, sir. We are doing everything possible. Sir, the situation is... Hey, please! Arangi poru vachirudrum. David! Come on! Leave him! Get lost, you bloody! Sakir Hussain, please! Sakir Hussain! This is the last warning for you. Hey, don't move, you. Come on, take your positions. Hey, put your arms down. All of you, firing position. Put your arms down, I said. No, Sakir, no. Don't fire. Sakir Hussain, no. Name and kaila dakan samikirde. You have to respect the law of the land. Nay, nathana. I want the laws of the land. Yedu name am, harada name am. പറയണം, ഏത് നിയമത്തെ അനുസരിക്കണം ഈ നിൽക്കുന്ന ജനങ്ങൾ? ഏത് നിയമത്തെ ആദരിക്കണം, ഏത് നിയമത്തെ ബഹുമാനിക്കണം? സക്കീർ ഹുസൈൻ, മിസ്റ്റർ ഹുസൈൻ, യു മസ്റ്റ് പ്ലീസ്. ഇല്ലടാ, ഈ നാട്ടിലെ നിയമങ്ങളെ അനുസരിക്കുന്ന ഇല്ലായ്മക്കാരന് സംരക്ഷണം നൽകാത്ത ഒരു നിയമത്തിനോടും ഒരു ബാധ്യതയുമില്ല ഒരു പൗരനും ഒരു പ്രജയ്ക്കും. ആൻഡ് ഔട്ട് ഓഫ് മൈ റെസ്പെക്ട് ഫോർ ദ ലോസ് ഓഫ് ദിസ് ലാൻഡ്, ഈ രാജ്യത്തിന്റെ യഥാർത്ഥ നിയമങ്ങളോടുള്ള നിറഞ്ഞ ബഹുമാനത്തിന്റെ പേരിൽ ഐ ആം ഗോയിങ് ടു എക്സിക്യൂട്ട് ദീസ് ബാസ്റ്റേർഡ്സ്. സക്കീർ, നോ. സക്കീർ. അച്ചു. ഹാ ഭായി. നോ നോ. പ്ലീസ്. ഹേയ്, ഡോണ്ട് മൂവ് യു ഇഡിയറ്റ്. നോ. മിസ്റ്റർ ഹുസൈൻ, പ്ലീസ്. അതേടോ, ആറ് വയസ്സു മുതൽ എന്നെ തേടിപ്പിടിച്ച് ലോക്കപ്പുകളിലിട്ട് ഇടിച്ചും നുറുക്കിയും കള്ളനും കള്ളക്കടത്തുകാരനും ക്രിമിനലും കൊലപാതകിയുമാക്കി തീർത്ത നിയമങ്ങളെയല്ല, ഒരൊറ്റ ഭാരതത്തെയും ഒരൊറ്റ ഭാരതീയനെ സ്വപ്നം കണ്ടവർ എഴുതി വെച്ച ഈ രാജ്യത്തിന്റെ യഥാർത്ഥ നിയമങ്ങൾ. അത് നടപ്പിൽ വരട്ടെടോ, അന്ന് ബഹുമാനിക്കും, അന്ന് അനുസരിക്കും സക്കീർ ഹുസൈൻ. അതുവരെ ദാ ഈ രാജ്യത്തെ ഭാഗ്യഹീനന്മാരായ കോടാനുകോടി പ്രജകളുടെ കണ്ണുനീരിന്റെ നേരും നനവുമുള്ള നിയമം. അതിന്റെ മാത്രം ബലം മതി സക്കീർ ഹുസൈനെ ദൈവത്തിലേക്ക് ശിക്ഷ വിധിച്ച് നടപ്പാക്കാം. വിധി നടപ്പാക്കും മുമ്പ് ലാഹയിൽ വക്കച്ചനും ബലരാമനും ദേവദേവനും ദാ ഇവന്റെയൊക്കെ ജീവിതത്തിലെ ഒടുക്കലത്തെ സ്വീകരണം. സക്കീർ ഭായ്, സക്കീർ ഭായ്, പ്ലീസ്. അച്ഛൻ, David! Fire! No, get back! Hey! Come on, everybody, get back! Get back! Now, don't move! Sakir! Sakir bhai, no! Harita! You have no right to... Illada! Even the Kashiccha Narapakayanula Avagasham, Sakir Hussain illa! I have no right! Avagasham tha ivarka, eenilkunna janangalka, prajagalka, ivane kondi shiccha narapilakikim! പ്രജകളെ കൊണ്ട് ശിക്ഷ നടപ്പിലാക്കിക്കും. സക്കീർ ഹുസൈൻ, ജയിക്ക്.
Sorry. But I am not sorry for what I did. എന്റെ ഉണ്ണികൃഷ്ണ, നിന്റെ 15-ാമത്തെ വയസ്സ് തൊട്ട് തുടങ്ങിയതല്ലേ മണിപ്പേഴ്സ് തുറന്നു വെച്ച പോലെ വായും തുറന്നു വെച്ച് എന്റെ മുമ്പിൽ വന്നുള്ള ഇരിപ്പ്. ശബ്ദം ഒന്ന് മാറ്റി തരണമെന്ന് പറഞ്ഞ് കറക്റ്റ്. സ്വന്തം ഭാര്യയെ പോലും ഡോക്ടർ ഇത്രയും വായി നോക്കി കാണില്ല. അന്ന് മുതൽ ഓരോ വിസിറ്റിനും ഞാൻ ഫീസ് വാങ്ങിയിരുന്നെങ്കിൽ